ട്രാവൽ വീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ക്യാമറയുടെ അൺബോക്സിങ്ങുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതായത് ഇതാണ് ആ ക്യാമറ, സോണി ആൽഫ 6400 മിറർലെസ് ക്യാമറയാണ്. നമുക്ക് നോക്കാം. ഞാൻ ഷോപ്പിൽ വെച്ച് ഒരു പ്രാവശ്യം ഇത് അൺബോക്സ് ചെയ്തു. നോക്കാം. രണ്ട് ടീ ബാഗ് ഉണ്ട്. അയ്യോ, ഇത് ടീ ബാഗ് അല്ല, ഇത് സിലിക്ക ജെല്ലാണ്. ഇതിൽ മോയ്സ്ചർ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടി ഇട്ടേക്കുന്നത്. അപ്പം അത് പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 64 GB ഇത് കാർഡ് അവർ തരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ജാതകമാണ്. ജാതകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ബുക്കും പേപ്പറും ഡീറ്റെയിലും കാര്യങ്ങളും. പിന്നെ ഒരു സ്ട്രാപ്പ്, ചാർജ് ചെയ്യാനുള്ള ഒരു കോഡ്, ബാറ്ററി നമുക്ക് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. ആ ചാർജിങ് കോഡിൽ കൂടെ ഉള്ളതാണ് ഇത് കണക്ട് ചെയ്യാനുള്ളത്. അതിൻ്റെ ഡാറ്റ കേബിള്. ഇതാണ് നമ്മുടെ ക്യാമറ. ഇതാണ് നമ്മുടെ ക്യാമറ. ആൽഫ 6400 4K ക്യാമറയാണിത്. മിറർലെസ് ആണ്. ഇതിൻ്റെ ടിൽറ്റ് ചെയ്യാനും ഒക്കെ സാധിക്കും. ഇതിൻ്റെ സ്ക്രീൻ ഇതിനെ ചെയ്ത് വ്ളോഗേഴ്സിന് ഏറ്റവും പറ്റിയ ഒരു ക്യാമറയാണ്. പക്ഷേ ഇതിൽ ഒരു പ്രശ്നം മാത്രമേ അവർ പറയുന്നുള്ളൂ. ഇൻബിൽറ്റ് സ്റ്റെബിലൈസേഷൻ ഇതിനില്ല. നമ്മൾ വല്ല ജിംബലോ വല്ലതും ഉപയോഗിച്ച് വേണം നമ്മളിത് ഷേക്ക് വരാതെ റെക്കോർഡ് ചെയ്യാൻ. ഇതിപ്പോൾ ഇതിൻ്റെ കൂടെ കിട്ടിയ ലെൻസാണ് ഇതിലിട്ടേക്കുന്നത്. അതായത് 16mm വൈഡും 50mm വരെ നമുക്ക് സൂം ചെയ്യാനും സാധിക്കും. പിന്നെ ഇതുപോലെ തന്നെ വേറെ ലെൻസ് വേണമെങ്കിൽ നമുക്കിതിൽ അറ്റാച്ച് ചെയ്യാൻ സാധിക്കും. ഇതിനകത്ത് നമുക്ക് ബാറ്ററി ഇൻസർട്ട് ചെയ്യാം. മെമ്മറി കാർഡ് ഓൾറെഡി ഇതിനകത്ത് ഞാൻ ഇട്ടിട്ടുണ്ട്. നമുക്കിങ്ങനെ വ്ളോഗിങ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നമുക്കിതിനെ ഇതുപോലെ ഇങ്ങനെ തുറന്ന് ഇങ്ങനെ ടച്ച് കഴിഞ്ഞാൽ വ്ളോഗിങ് ഒക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും. പിന്നെ ഏത് ആംഗിളിൽ വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ സ്ക്രീനിൽ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഇനി നമുക്ക് ക്യാമറ മെനുവിലോട്ടൊന്ന് പോവാം. മെനു, ഇവിടെ മെനു എന്നുള്ള ബട്ടൺ ആണില്ലേ. അപ്പോൾ നമുക്ക് ക്യാമറ മെനുവിലോട്ടൊന്ന് പോവാം. മെനു ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ ക്യാമറ 1 എന്ന് കാണിച്ചേക്കുന്നത് സ്റ്റിൽ ഫോട്ടോഗ്രാഫിയുടെ സെറ്റിങ്സും ക്യാമറ 2 എന്ന് പറഞ്ഞ് കാണിച്ചേക്കുന്നത് വീഡിയോഗ്രാഫിയുടെ സെറ്റിങ്സും ആണ്.
ഈ ക്യാമറയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ 4K ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. പിന്നെ മാത്രമല്ല ഇത് പെട്ടെന്നൊന്നും ഹീറ്റ് ആവുന്നില്ല. ചില ക്യാമറകൾ നമുക്ക് ഇങ്ങനെ 4K ഒക്കെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ഹീറ്റായി ഓഫായി പോകുന്നൊക്കെ ഞാനിങ്ങനെ കേട്ടു. പക്ഷേ ഇതിന് അങ്ങനെ ഒരു പ്രശ്നമില്ല. പിന്നെ ഇതിൽ ഉള്ള കുഴപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇൻബിൽറ്റ് സ്റ്റെബിലൈസേഷൻ ഇല്ല എന്നുള്ളത് മാത്രമാണ് ഇതിൻ്റെ ഒരു പോരായ്മ. ക്യാമറയുടെ ബാറ്ററി ചാർജ് തീർന്നു പോവുകയാണെങ്കിൽ നമ്മുടെ കയ്യിലൊരു പവർ ബാങ്ക് ഉണ്ടെങ്കിൽ നമുക്ക് അതുവഴി ഈ ക്യാമറയിലോട്ട് നമുക്ക് ചാർജ് ചെയ്യാൻ സാധിക്കും. ഈ റെഡ് കളറിൽ കാണുന്നത് നമുക്ക് എക്സ്റ്റേണൽ മൈക്ക് കൊടുക്കാനുള്ള ഇൻപുട്ടാണ്. ഈ സോണി കമ്പനി അവകാശപ്പെടുന്നത് സോണി 6400 ക്യാമറ ലോകത്തിലെ തന്നെ ഏറ്റവും വേഗതയേറിയ ഓട്ടോ ഫോക്കസ് ക്യാമറ എന്നാണ്. അതായത് 0.02 സെക്കൻഡിൽ 11 FPS തുടർച്ചയായി ഷൂട്ട് ചെയ്യാൻ സാധിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. നമുക്കിനി ക്യാമറയുടെ ഓട്ടോ ഫോക്കസും ആ ഓട്ടോ ട്രാക്കിങ്ങും ഒന്ന് നോക്കാം. ഈ ക്യാമറയെ പറ്റി എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് കഴിഞ്ഞു. ഈ ക്യാമറ ഇപ്പോൾ എൻ്റെ കയ്യിൽ കിട്ടിയതേ ഉള്ളൂ. എന്തെങ്കിലും ഞാൻ പറഞ്ഞാൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ ഒന്ന് ഷെയർ ചെയ്യുക. ഇത് ഞാൻ ബാബാസിന്നാണ് വാങ്ങിച്ചത് ഈ ക്യാമറ. ഞാനിത് ഉപയോഗിച്ച് നോക്കട്ടെ. ഉപയോഗിച്ചിട്ട് എന്തെങ്കിലും അപാകതകൾ ഉണ്ടെങ്കിൽ ഞാൻ അത് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ല നല്ല വീഡിയോകളുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഗുഡ് ബൈ.